हेलो गाइस वेलकम बैक टू माय चैनल लर्निंग स्ट्रीम अब नाम कैलिकट यूनिवेसिटी बीकॉम बीबीए कॉमन कोर्स प्रोफेशनल बिजनेस स्किल्स इंपॉर्टेंट आईट एक्साम पढ़ी चैप्टर ओर चैप्टर ऐसी पढ़ा नमुक एक्साम पास पेट अगले वीडियो आईटा वह अब नमरों नोक अब प्रोफेशनल बिजनेस स्किल्स अंज मॉड्यूल फर्स्ट मॉड्यूल प्रोफेशनलिज्म ऐटों इंपॉर्टेंट आईटर चैप्टर एस ए क्वस्टन टू मार्क क्वस्टन फोर मार्क टू मार्क क्वस्टन फाइव मार्क क्वस्टन वरान चांस चाप्टर मॉड्यूल वन प्रोफेशनलिज्म देन रामा मॉड्यूल ई लर्निंग टू मार्क क्वस्टन फाइव मार्क क्वस्टन वरा एस वरल कुरवान अब रामा चाप्टर नोक देन मूा चाप्टर बिजनेस डाटा अनालिसिस मॉड्यूल थ्री अदावते चाप्टर कई अड़ती इंपॉर्टेंट आईटर चाप्टर मॉड्यूल थ्री अल एस क्वस्टन शुअर टू मार्क क्वस्टन वरा फोर मार्क क्वस्टन वरा अब अद स्किपे पढ़ी देन नालामत्ते चाप्टर मॉड्यूल फोर सोशियो साइबर इंफॉर्मेटिक्स अद अत्र इंपॉर्टेंट पशे टू मार्क क्वस्टन वरा फोर मार्क क्वस्टन वरा देन अड़ता चाप्टर मॉड्यूल फाइव डिजिटल मार्केटिंग वाले वाले इंपॉर्टेंट आईटर चाप्टर अलम एस क्वस्टन टू मार्क क्वस्टन फोर मार्क क्वस्टन वरा अब ऐटों इंपॉर्टेंट आईटर मूं चाप्टर मूं मॉड्यूल नाम फस्ट मॉड्यूल तेर्ड मॉड्यूल फिफ्त मॉड्यूल ई मूं मॉड्यूल ऐटों इंपॉर्टेंट आईटे ई मूंद स्किपे पढ़ी ई मूंद पढ़ी शेष रामा नोकिया मीटो अब नमक इन मॉड्यूल वणिल टूवल इंपॉर्टेंट आवस्ट ऐरान नोक बाकी मॉड्यूल अड़ वीडियो अलग वीडियो लेंत कूड़ों अदाना अब फस्ट मॉड्यूल मॉड्यूल वण प्रोफेशनलिज्म वाट प्रोफेशनलिज्म प्रोफेशनलिज्म टू मार्क क्वस्टन वरा देन कैरेक्टरिस्टिक्स ऑफ प्रोफेशनलिज्म कैरेक्टरिस्टिक्स फाइव मार्क क्वस्टन वराम ई पर रू क्वस्टन वेरी वेरी इंपॉर्टेंट क्वस्टन एंण प्रोफेशनलिज्म कैरेक्टरिस्टिक्स ऑफ प्रोफेशनलिज्म अंज मार्क अलगे क्वस्टन इधर अभी डिफाइन प्रोफेशनलिज्म एंड कैरेक्टरिस्टिक्स ऑफ प्रोफेशनलिज्म और एस ए क्वस्टन वरा अब ई पर रू क्वस्टन शुअर देन अड़ क्वस्टन क्वालिटी ऑफ गुड प्रोफेशनल फाइव मार्कि क्वस्टन अदायर गुड प्रोफेशनलसिंट क्वालिटी एके देन अड़ क्वस्टन Who is professional? Discuss traits and qualities of a good professional. अब sure आईटर एस क्वस्टन आरान प्रोफेशनल इन और गुड प्रोफेशनल എന്താണ് ട്രേറ്റ്സ് ആൻഡ് ക്വാളിറ്റീസ് അപ്പോൾ ട്രേറ്റ്സ് ആൻഡ് ക്വാളിറ്റീസ് ചിലപ്പോൾ 5 മാർക്ക് വരാം അല്ലെങ്കിൽ എസ്എയിൽ ഇങ്ങനെയും വരാം അപ്പോൾ അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കാം ദെൻ പ്രൊഫഷണലിസം ഇൻ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് ഉണ്ട് ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ കൺസെപ്റ്റ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് ഓടിച്ചു പോവുക അത്രയേ ഉള്ളൂ അത് അത്ര ഇമ്പോർട്ടന്റ് അല്ല ദെൻ അടുത്തത് പ്രൊഫഷണൽ സ്കിൽസ് എന്താണ് പ്രൊഫഷണൽ സ്കിൽസ് എന്താണ് 5 മാർക്ക് ക്വസ്റ്റ്യൻ വരാം 5 മാർക്ക് ക്വസ്റ്റ്യൻ വരാനായിട്ട് കൂടുതൽ ചാൻസ് ഉള്ളതാണ് അപ്പോൾ അതെന്തായാലും നോക്കാം देन अड़ा वेरबल कम्यूनिकेशन डिजिटल कम्यूनिकेशन अदारि क्वस्टन स्किपियाद नोकना याधम अब फस्ट चाप्टर वाले इंपॉर्टेंट आयो यानी स्किपियाद नोकनाटो वेरबल कम्यूनिकेशन डिजिटल कम्यूनिकेशन टू मार्क क्वस्टन देन फैक्टर्स ऑफ इफेक्टिव वेरबल कम्यूनिकेशन स्किल्स अब वेरबल कम्यूनिकेशन स्किल्स फैक्टर्स 5 mark question വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇനി വാട്ട് ഈസ് കമ്മ്യൂണിക്കേഷൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അപ്പോൾ നമ്മളോട് എന്താണ് കമ്മ്യൂണിക്കേഷൻ വാട്ട് ഈസ് കമ്മ്യൂണിക്കേഷൻ എന്ന് ചിലപ്പോൾ 2 മാർക്കിന്റെ question വരാം അല്ലാന്നുണ്ടെങ്കിൽ വാട്ട് ഈസ് കമ്മ്യൂണിക്കേഷൻ വാട്ട് ആർ ദി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു എസ്എ question വരാം പി ചാപ്റ്ററിൽ നിന്ന് എസ്എ question എന്തായാലും ഷുവർ ആണ് പോരണ്ട രണ്ടെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞു ഇതിപ്പോൾ മൂന്നാമത്തെ എസ്എ വരാനായിട്ട് ഉള്ളതാണ് എന്താണ് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷന്റെ different types endayalum nokka then adutathu endana professional presentation ne kurichittu ningal nokka adu 5 markinayittu varanayittu chance illa question aanu then adutha question important soft skills for business success inde important soft skills 5 markinte oru question aanu just onnu nokki vekka then endana presentation techniques
അതെന്തായാലും നോക്കാം, 5 മാർക്കിന് വരാനുള്ള ക്വസ്റ്റ്യനാണ്. ദെൻ അടുത്ത ഒരു ടോപ്പിക്കാണ് ഇമെയിലിൻ്റെ ടോപ്പിക്ക്. ഇമെയിലിൻ്റെ ഈ പറയുന്നതൊക്കെ എന്തായാലും നോക്കണം. വാട്ട് ഈസ് ഇമെയിൽ, 2 മാർക്ക് വരാം. ദെൻ അഡ്വാൻറ്റേജസ് ഓഫ് ഇമെയിൽ, ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഇമെയിൽ, സിഗ്നിഫിക്കൻസ് ഓഫ് ഇമെയിൽ. ഒന്നെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് ഏതെങ്കിലും ഒരെണ്ണം ഒരു 5 മാർക്കിന് വരാം, അല്ലെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് ചിലപ്പോൾ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് 5 മാർക്ക് വരാം, അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് ആൻഡ് സിഗ്നിഫിക്കൻസ് 5 മാർക്ക്. അങ്ങനെ എന്തായാലും ഷുവർ ആയിട്ട് വരാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ദെൻ അടുത്തത്, ഹൗ ഇമെയിൽ ഈസ് ഇമ്പോർട്ടൻ്റ് ഇൻ ബിസിനസ്. ബിസിനസ്സിലെ ഇമെയിലിൻ്റെ ഇമ്പോർട്ടൻ്റ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതും 5 മാർക്ക് വരാൻ ഒന്നെങ്കിൽ അല്ലെങ്കിൽ എസ് ആയിട്ട് വരാനായിട്ട് ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ദെൻ അടുത്തത്, വാട്ട് ഈസ് ഇമെയിൽ എറ്റിക്വിറ്റ്. ഇമെയിൽ എറ്റിക്വിറ്റ് എന്താണ്? 2 മാർക്ക് വരാനുള്ളതായിട്ട് ഏറ്റവും ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അതൊന്ന് നോക്കാം. ദെൻ അടുത്തത്, വാട്ട് ഈസ് ടെക്നിക്കൽ ഡോക്യുമെൻറ്റേഷൻ. എന്താണ് ടെക്നിക്കൽ ഡോക്യുമെൻറ്റേഷൻ? അത് 2 മാർക്ക് വരാം, അതൊന്ന് നോക്കാം. ദെൻ വാട്ട് ആർ ദി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെക്നിക്കൽ ഡോക്യുമെൻറ്റേഷൻ? ടെക്നിക്കൽ ഡോക്യുമെൻറ്റേഷൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സുകൾ ഒന്ന് ഓടിച്ച് നോക്കാം, 5 മാർക്ക് വരാനായിട്ട് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ദെൻ സ്റ്റാൻഡേർഡ്സ് ഓഫ് ഡോക്യുമെൻറ്റേഷൻ, ഡോക്യുമെൻറ്റേഷൻ്റെ സ്റ്റാൻഡേർഡ്സ്, 5 മാർക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ദെൻ ഡിസ്കസ് ദി ആട്രിബ്യൂട്ട്സ് ഓഫ് ഗുഡ് ഡോക്യുമെൻറ്റേഷൻ. ഒരു ഗുഡ് ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കേണ്ട ആട്രിബ്യൂട്ട്സുകൾ, അതും 5 മാർക്ക് വരാനായിട്ട് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത 2 മാർക്ക് കുറച്ച് കാര്യങ്ങൾ, അതായത് 2 മാർക്കിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ കൂടിയും പറയാം. ഇത്രയും പഠിച്ച് ഒന്നാം പാഠ ഫസ്റ്റ് ചാപ്റ്റർ ചെയ്യുന്ന, അതായത് ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഈ 2 മാർക്കും കൂടി നോക്കാം. അതായത് വാട്ട് ഈസ് പോസ്റ്റർ, അതെന്താ നോക്കുക. വാട്ട് ഈസ് വെബ്രോസിറ്റി, അതെന്താ നോക്കുക. വാട്ട് ഈസ് നോട്ടീസ്, വാട്ട് ഈസ് മെമ്മോ, സർക്കുലർ, ഇതൊക്കെ എന്താണ് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവാം. ഓക്കെ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, മറ്റേത് കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കിയെങ്കിലും പോവാം, കാരണം 2 മാർക്ക് ഇത് വരാനായിട്ട് ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ എസ് എയാണ് ഏറ്റവും കൂടുതൽ എന്തായാലും വരും എന്ന് പറഞ്ഞത്. അപ്പോൾ എസ് എ ക്വസ്റ്റ്യനുകൾ ഞാനൊരു 3-4 എണ്ണം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്തായാലും പോവാം. പിന്നെ 2 മാർക്കും 5 മാർക്കും ഈ പറഞ്ഞതെന്നൊന്നും സ്കിപ്പ് ചെയ്യണ്ട, അതായത് വരാനായിട്ട് ചാൻസ് ഉള്ളത് മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും നോക്കാം. ഇനി നമുക്ക് അടുത്ത മൊഡ്യൂൾ നോക്കാം, മൊഡ്യൂൾ 2 ഇ ലേണിങ്ങിൻ്റെ ഒരു ചാപ്റ്ററാണ്. അത് എസ് എ അധികം വരാൻ ചാൻസ് ഇല്ല. ആ എസ് എ വരാനായിട്ട് ചാൻസ് ഉള്ള 1-2 ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു ക്വസ്റ്റ്യനൊക്കെ അല്ലെങ്കിൽ 2 ക്വസ്റ്റ്യനൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതൊന്ന് നോക്കിയാൽ മതി. പക്ഷേ 2-ാമത്തെ മൊഡ്യൂളിൽ നിന്നും കൂടുതലും 2 മാർക്ക് ക്വസ്റ്റ്യനും 4 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് വരാറ്. അപ്പോൾ അത് ഏതൊക്കെയാണ് 2 മാർക്കും 4 മാർക്ക് ക്വസ്റ്റ്യനും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മൊഡ്യൂൾ 2 ഡിഫൈൻ ഇ ലേണിംഗ്, എന്താണ് ഇ ലേണിംഗ് എന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. 2 മാർക്ക് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് 2 മാർക്കും 5 മാർക്കും ആണ് ഏറ്റവും കൂടുതൽ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഡിഫൈൻ ഇ ലേണിംഗ്, എന്താണ് ഇ ലേണിംഗ് എന്ന് 2 മാർക്ക് നോക്കാം. ദെൻ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഇ ലേണിംഗ്, ഇ ലേണിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, 5 മാർക്ക് ക്വസ്റ്റ്യൻ. ദെൻ പ്രിൻസിപ്പിൾസ് ഓഫ് ഇ ലേണിംഗ്, ഇ ലേണിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ, അതും 5 മാർക്ക് ക്വസ്റ്റ്യൻ നോക്കുക. വാട്ട് ആർ ദി ഫീച്ചേഴ്സ് ഓഫ് ഓൺലൈൻ ലേണിംഗ്, അതായത് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഏറ്റവും കൂടുതൽ വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ആർ ദി ഫീച്ചേഴ്സ് ഓഫ് ഓൺലൈൻ ലേണിംഗ്, ഓൺലൈൻ ലേണിങ്ങിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് 5 മാർക്ക് ക്വസ്റ്റ്യൻ വരാം. എക്സ്പ്ലെയിൻ ദ റോൾ ഓഫ് ഫാക്കൽറ്റി മെമ്പർ ഇൻ ഓൺലൈൻ ലേണിംഗ്, ഓൺലൈൻ ലേണിങ്ങിലെ ഫാക്കൽറ്റി മെമ്പറിൻ്റെ റോൾ എന്താണ്, അത് 5 മാർക്കായിട്ട് വരാനായിട്ട് ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദെൻ അടുത്തത് ഡിജിറ്റൽ ലേണിംഗ് എന്താണ്, 2 മാർക്ക് ക്വസ്റ്റ്യൻ വരാം. അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഇ ബുക്സ്, ഇ ബുക്സിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, 5 മാർക്ക് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൗ ടു യൂസ് ഓഡിയോ ഇൻ ഇ ലേണിംഗ്, ഇ ലേണിങ്ങിൽ എങ്ങനെയാണ് ഓഡിയോ യൂസ് ചെയ്യുന്നത്, അത് 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് നോക്കുക. വാട്ട് ആർ ദി മേജർ ടെക്നോളജീസ് യൂസ്ഡ് ഇൻ ഇ ലേണിംഗ്, ഇ ലേണിങ്ങിൽ യൂസ് ചെയ്യുന്ന മേജർ ടെക്നോളജീസ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ 2-ാമത്തെ മൊഡ്യൂളിൽ എസ് എ ക്വസ്റ്റ്യൻ അങ്ങനെ വരില്ല, ഇനി വരികയാണെങ്കിൽ തന്നെ ചാൻസ്, അതായത് വരാവുന്ന ക്വസ്റ്റ്യനുകൾ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അതിൽ ഒരു ക്വസ്റ്റ്യൻ ആണിത്, വാട്ട് ആർ ദി മേജർ ടെക്നോളജീസ് യൂസ്ഡ് ഇൻ ഇ ലേണിംഗ്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒരു എസ് എ പോലെ പഠിക്കുക. എസ് എ വന്ന എസ് എ ചെയ്താൽ 5 മാർക്ക് വന്നാൽ 5 മാർക്ക് ചെയ്താൽ. ഓക്കെ,
ദെൻ അടുത്തത് വാട്ട് ഈസ് ക്ലൗഡ് ബേസ്ഡ് ഇ ലേണിംഗ്. എന്താണ് ക്ലൗഡ് ബേസ്ഡ് ഇ ലേണിംഗ് എന്ന് പറഞ്ഞാൽ അത് 2 മാർക്കാണ്. ഒന്ന് നോക്കി, 2 മാർക്കൊക്കെ നമ്മളത് ജസ്റ്റ് 2-3 വരിയല്ലേ ഉള്ളൂ, അതൊന്ന് നോക്കുക. അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ ഈ 2 മാർക്കൊക്കെ സ്കിപ്പ് ചെയ്യാതെ ചാപ്റ്ററിൽ നോക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ നിന്ന് ഒന്നും സ്കിപ്പ് ചെയ്യാനില്ലല്ലോ എന്ന്. ഇതിനെക്കാട്ടും കൂടുതൽ ഇതിലുണ്ട്, പക്ഷെ ഞാൻ ഒരുവിധം സ്കിപ്പ് ചെയ്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമാണ് പറയുന്നുള്ളൂ. അപ്പോൾ വാട്ട് ഈസ് ക്ലൗഡ് ബേസ്ഡ് ഇ ലേണിംഗ്, 2 മാർക്ക് നോക്കാം. വാട്ട് ഈസ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, എന്താണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, 2 മാർക്ക് നോക്കാം. ദെൻ വാട്ട് ഈസ് സിൻക്രോണസ്, അത് 2 മാർക്ക്. എന്തായാലും നോക്കാം. വാട്ട് ഈസ് മൈക്രോ ലേണിംഗ്, 2 മാർക്ക് നോക്കാം. വാട്ട് ഈസ് സ്വയം, അത് ഈ ഒരു സിറ്റുവേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. വാട്ട് ഈസ് സ്വയം, അതൊന്ന് 2 മാർക്ക് നോക്കാം. ദെൻ വാട്ട് ഈസ് വെബ് കോൺഫറൻസിങ്, എന്താണ് വെബ് കോൺഫറൻസിങ്, 2 മാർക്ക് നോക്കാം. വാട്ട് ഈസ് മൊബൈൽ ലേണിംഗ്, എന്താണ് മൊബൈൽ ലേണിംഗ്, 2 മാർക്ക് നോക്കാം. ദെൻ എക്സ്പ്ലെയിൻ ദ ബെനിഫിറ്റ്സ് ഓഫ് യൂസിങ് വീഡിയോ ഇൻ ഇ ലേണിംഗ്. ഇ ലേണിങ്ങിൽ വീഡിയോ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അത് 5 മാർക്ക് ഒന്ന് നോക്കാം. വാട്ട് ആർ ദി സ്റ്റേജസ് ഓർ ഫേസസ് ഓഫ് ഇ കണ്ടൻറ് ഡെവലപ്മെൻറ്. ഈ കണ്ടൻറ് ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജസ് ഓർ ഫേസസ്, അത് 5 മാർക്ക് ഒന്ന് നോക്കാം. ദെൻ ബെനിഫിറ്റ്സ് ഓഫ് ഓൺലൈൻ ലൈബ്രറി, ഓൺലൈൻ ലൈബ്രറിയുടെ ബെനിഫിറ്റ്സ്, അതും 5 മാർക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ 2-ൽ നോക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തൊട്ട് ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, എക്സാമിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ പഠിക്കാൻ പോകണുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി ആദ്യം ഫസ്റ്റ് മൊഡ്യൂൾ നോക്കുക, പിന്നെ 3rd മൊഡ്യൂൾ നോക്കുക, പിന്നെ 5th മൊഡ്യൂൾ നോക്കുക. അതിനുശേഷം മാത്രം 2nd-ഉം 4th മൊഡ്യൂൾ നോക്കിയാൽ മതി കേട്ടോ. ഇനി 1st മൊഡ്യൂളിലെയും 2nd മൊഡ്യൂളിലെയും ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ നോക്കുക. അതായത് 2nd-ലും 4th-ലും സ്കിപ്പ് ചെയ്താലും ഇതിൽ, അതായത് ഈ 1st-ൽ ഞാനീ പറഞ്ഞതൊക്കെ നോക്കുക, അത് 2nd-ലും 4th-ലും നമുക്ക് പിന്നെയും സ്കിപ്പ് ചെയ്താൽ പോലും 1st-ഉം ഇനി പറയാൻ പോകുന്ന 3rd-ഉം 5th-ഉം ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് അടുത്ത മൊഡ്യൂളുകളുടെ വീഡിയോ പിന്നെ ദെൻ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അപ്പം നമുക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു.